Welcome to Jnana Learning MathsLab Mathematics Laboratory. Mattulla science subjects pole thanne mathematicsum practical aayi manasilaki padikkiyanengile conceptsum applications okke manasilakan valare edigam elupoyirikkum. MathsLab ennulla ee oru video series lude maths le basic aayittulla conceptsum adey pole thanne applicationsum ellam ഒരു പ്രാക്ടിക്കൽ വേഴ്സറ്റൈൽ ആയിട്ടുള്ള അപ്രോച്ചിലൂടെ സ്റ്റുഡൻസിന് പ്രസൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ സീരീസിലൂടെ ഉദ്ദേശിക്കുന്നത്. സോ മാത്സ് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. സോ ഒരിക്കൽ കൂടെ ജ്ഞാന ലേണിംഗിൻ്റെ മാത്സ്ലാബിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ജ്ഞാന ലേണിംഗ് മാത്സ്ലാബിലൂടെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള ജോമെട്രിക് ടൂൾസിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ് തരുന്നത്. ടൂൾസിന് ജോമെട്രിക് ബോക്സ്, വളരെ ചെറിയ ക്ലാസ്സിൽ തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ജോമെട്രിക് ബോക്സ്. അപ്പോൾ അതിലുള്ള ടൂൾസ്, അതിൻ്റെ യൂസും അതിൻ്റെ പ്രോപ്പർട്ടീസും ആണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ടൂൾസ് ഇൻ എ ജോമെട്രിക് ബോക്സ്. അപ്പോൾ മാത്സിൽ നമ്മുടെ ടൂൾസ് എന്ന് പറയുന്നത് ജോമെട്രിക് ബോക്സിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻസിനെയാണ് നമ്മൾ ജോമെട്രിക് ടൂൾസ് എന്ന് പറയുന്നത്. നമ്മൾ ഡിഫറെൻറ്റ് ഷേപ്സ് വരയ്ക്കാനും അതേപോലെ മെഷർ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്ന ടൂൾസ് അല്ലേ. ഒരു ജോമെട്രിക് ബോക്സിൽ ഉണ്ടാവുന്ന നമ്മുടെ ടൂൾസ് ഏതൊക്കെയാണ്? റൂളർ, കോമ്പസ്, പ്രൊട്രാക്റ്റർ, ഡിവൈഡർ ആൻഡ് സെറ്റ് സ്ക്വയേഴ്സ്. അപ്പോൾ അതിൽ ഫസ്റ്റ് നമ്മൾ റൂളർ നോക്കാം. സോ റൂളർ എന്ന് പറയുമ്പോൾ ശരിക്കും അതിൻ്റെ ടേം എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് എഡ്ജ് എന്നാണ് റൂളറിനെ ശരിക്കും നമ്മൾ പറയുന്നത്. ഓക്കെ, നമ്മൾ സ്ട്രെയിറ്റ് ലൈൻസ് വരയ്ക്കാനും അതേപോലെ തന്നെ നമ്മൾ ലെങ്ത് എല്ലാം മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന റൂളർ. അപ്പോൾ റൂളറിൻ്റെ രണ്ട് സൈഡിലായിട്ട്, ഒരു സൈഡിൽ സെൻറ്റിമീറ്റേഴ്സിലും മില്ലിമീറ്റേഴ്സിലുമാണ് മാർക്കിംഗ് ഉള്ളത്. ആൻഡ് ഓപ്പോസിറ്റ് സൈഡിൽ ഇഞ്ചസിലാണ് മാർക്കിംഗ് വരുന്നത്. നോർമലി ഒരു 15 സെൻറ്റിമീറ്റേഴ്സ് ഉള്ള റൂളേഴ്സ് ആണ് നമ്മൾ ജോമെട്രിക് ബോക്സിൽ കാണുന്നത്. ഓക്കെ, അപ്പോൾ മെയിനായിട്ട് സ്ട്രെയിറ്റ് ലൈൻസ് നമ്മൾ വരയ്ക്കാനും അതേപോലെ തന്നെ മെഷർ ചെയ്യാനും, ലൈൻ സെഗ്മെൻറ്റ്സ് എല്ലാം മെഷർ ചെയ്യാനുമാണ് നമ്മൾ റൂളേഴ്സ് യൂസ് ചെയ്യുന്നത്. ഇനി സെക്കൻഡ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജോമെട്രിക് ടൂൾ എന്ന് പറയുന്നത് ഇറ്റ് ഈസ് പ്രൊട്രാക്ടർ. ഓക്കെ, സോ പ്രൊട്രാക്ടർ അതൊരു സെമി സർക്കുലർ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ജോമെട്രിക് ടൂളാണ്. ഇത് നമ്മൾ ആംഗിൾസ് മെഷർ ചെയ്യാനും അതേപോലെ തന്നെ ആംഗിൾസ് മാർക്ക് ചെയ്യാനും, ഒരു പെർട്ടിക്കുലർ ആംഗിളിലൊക്കെ ഒരു ഷേപ്പ് അല്ലെങ്കിൽ ഇതൊക്കെ ഡ്രോ ചെയ്യാനും വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? പ്രൊട്രാക്ടർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പ്രൊട്രാക്ടറിൽ നോർമലി രണ്ട് മാർക്കിങ്സ് ആണുള്ളത്, 0 to 180 degree ഒരു മാർക്കിംഗ്, അതേപോലെ താഴെ റൈറ്റ് നിന്ന് ലെഫ്റ്റിലേക്കും 0 to 180 degree മാർക്കിംഗ് ആണ് വരുന്നത്. സെമി സർക്കുലർ ഷേപ്ഡ് ആയിട്ടുള്ളൊരു ടൂളാണ് പ്രൊട്രാക്ടർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആംഗിൾസ് മെഷർ ചെയ്യാം, അതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ലൈനിൽ നമ്മൾ വെച്ചിട്ട് കറക്റ്റായിട്ട് വെച്ച് എത്രയാണ് ആംഗിൾ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് മെഷർ ചെയ്യാനും, അതായത് ഈ ഒരു റേഞ്ചിൽ വരുന്ന ആംഗിൾസ് എല്ലാം തന്നെ നമുക്കിത് യൂസ് ചെയ്തിട്ട് മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഞാൻ നെക്സ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് കോമ്പസ്. സോ കോമ്പസ് ഒരു വി ഷേപ്ഡ് ആയിട്ടുള്ള ജോമെട്രിക് ടൂളാണ്. അപ്പോൾ നമുക്കറിയാം അതിനകത്തൊരു പെൻസിൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു പോർഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ നമുക്ക് പെൻസില് ഹോൾഡ് ചെയ്യാം, അതേപോലെ തന്നെ ഒരു പോയിന്റർ ഉണ്ട്. ഈ പെൻസിലിൻ്റെയും അതേപോലെ തന്നെ പോയിന്ററിൻ്റെയും ഇടയിലുള്ള ഡിസ്റ്റൻസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. മെയിനായിട്ട് ആർക്സ് വരയ്ക്കാനും അതേപോലെ സർക്കിൾസ്, സർക്കിൾസിൻ്റെ ഒരു പാർട്ട് ഇതൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോമ്പസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് സർക്കിൾസ് വരയ്ക്കാം, ഇതേപോലെ പോയിന്റ് ചെയ്തിട്ട് സർക്കിൾസ് വരയ്ക്കാം, ആർക്സും ആംഗിൾസും ഒക്കെ നമുക്ക് മാർക്ക് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യുന്നതാണ് കോമ്പസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ആർക്സും സർക്കിൾസും ഒക്കെ വരയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് ഇപ്പം ഒരു പർട്ടിക്കുലർ പോയിന്റിൽ നിന്ന് ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഒരു മാർക്കിംഗ് ഒക്കെ കൊടുക്കാൻ വേണ്ടി നമുക്ക് കോമ്പസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, നെക്സ്റ്റ് ഡിവൈഡർ.
അപ്പോൾ ഡിവൈഡർ എന്ന് പറയുന്നതും എഗെയിൻ ഒരു വി ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ടൂള് തന്നെയാണ് ഡിവൈഡർ. ഇവിടെ എന്ന ഒരു ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കോമ്പസിൽ നിന്നൊരു ഡിഫറൻസ്, രണ്ട് എൻഡ്സും പോയിന്റഡ് ആണ്. ഓക്കെ, മെയിനായിട്ട് ഇത് യൂസ് ചെയ്യുന്നത് ലെങ്ത് ഒക്കെ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്, അതായത് ഈ രണ്ട് പോയിന്റ്സിൻ്റെയും ഇടയ്ക്കുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നതും അഡ്ജസ്റ്റബിൾ ആണ്. സോ നമുക്ക് മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം, ഡിസ്റ്റൻസ് എല്ലാം മെഷർ ചെയ്യാനായിട്ട്, ലെങ്ത് ഒക്കെ മെഷർ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം ഡിവൈഡേഴ്സ്. ആൻഡ് ദ ലാസ്റ്റ് വൺ ഈസ് സെറ്റ് സ്ക്വയർ. ഇപ്പോൾ സെറ്റ് സ്ക്വയർ എന്ന് പറയുന്ന ഒരു പെയർ ഓഫ് സെറ്റ് സ്ക്വയേഴ്സ് ആണ്. ട്രയാങ്കിൾ ഷേപ്ഡ് ആയിട്ടുള്ള ഒരു ടൂളാണ് സെറ്റ് സ്ക്വയർ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ടൈപ്പ് ഉണ്ട്. ഈ സെറ്റ് സ്ക്വയർ നോക്കിയാൽ ഈ ട്രയാങ്കിൾ ഷേപ്പിൽ സെൻറ്റർ പോർഷൻ റിമൂവ് ചെയ്തിട്ടാണ് സെറ്റ് സ്ക്വയേഴ്സ് ഉണ്ടാവുന്നത്. ഇതിൽ രണ്ട് ടൈപ്പ് ഓഫ് സെറ്റ് സ്ക്വയർ ഉണ്ട്. വൺ വിത്ത് അതിൻ്റെ ആംഗിൾസ് ആണ് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ്. ഒരു 90 ഡിഗ്രി ആംഗിൾ, 45-45 ആയിട്ടുള്ള ഒരു സെറ്റ് സ്ക്വയറും, അതേപോലെ തന്നെ ഒരു ആംഗിൾ 90, മറ്റ് രണ്ട് ആംഗിൾസ് 30-60 ആയിട്ടുള്ള ഒരു സെറ്റ് സ്ക്വയറുമാണ് നമുക്കുള്ളത്. ഓക്കെ, അപ്പം ഇങ്ങനെ ഇത് ഒരു പെയർ ആയിട്ടാണ് സെറ്റ് സ്ക്വയേഴ്സ് വരുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ മാർക്കിങ്സ് എന്ന് പറയുന്നത് ഒരു സൈഡിൽ സെൻറ്റിമീറ്റർ ആൻഡ് മില്ലിമീറ്റർ, അതേപോലെ തന്നെ അലോങ് വെർട്ടിക്കൽ സൈഡിലും സെൻറ്റിമീറ്റർ മില്ലിമീറ്റേഴ്സിൽ മാർക്കിംഗ് ഉണ്ടാവും. രണ്ട് സെറ്റ് സ്ക്വയേഴ്സിലും അതേപോലെ ഉണ്ടാവും. മെയിനായിട്ട് സെറ്റ് സ്ക്വയേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് പാരലൽ അല്ലെങ്കിൽ പെർപെൻഡിക്കുലർ ലൈൻസ് വരയ്ക്കാൻ വേണ്ടിയിട്ടാണ് സെറ്റ് സ്ക്വയേഴ്സ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ പാരലൽ ലൈൻസ് എന്ന് പറയുമ്പോൾ രണ്ട് ഇതും പാരലൽ ആയിട്ട്, അപ്പോൾ അതേപോലെ പെർപെൻഡിക്കുലർ ആയിട്ട് നമ്മൾ 90 ഡിഗ്രി ഒക്കെ എടുത്തിട്ട് ഒരു ലൈൻ വരയ്ക്കാൻ വേണ്ടി, അപ്പോൾ അങ്ങനെ മെഷർ ചെയ്ത് വരയ്ക്കാൻ വേണ്ടി, അപ്പോൾ നമുക്ക് ഒരു റൂളറും അതേപോലെ തന്നെ ആംഗിൾ മെഷർ ചെയ്യുക, രണ്ട് പർപ്പസും കൂടെ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സെറ്റ് സ്ക്വയേഴ്സ് യൂസ് ചെയ്യുന്നത്. സോ നമ്മുടെ ജോമെട്രിക് ടൂൾസ് എന്ന് പറയുന്നത് പെയർ ഓഫ് സെറ്റ് സ്ക്വയേഴ്സിൻ്റെ, അതേപോലെ തന്നെ കോമ്പസ്, ഡിവൈഡർ, പ്രൊട്രാക്ടർ ആൻഡ് റൂളർ. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഒരു ജോമെട്രിക് ബോക്സിലുള്ള നമ്മുടെ ടൂൾസ് എന്ന് പറയുന്നത്. നമ്മൾ ജോമെട്രിക് ഷേപ്സ് വരയ്ക്കാനാണെങ്കിലും അതേപോലെ മാർക്ക് ചെയ്യാനും സർക്കിൾസ് അതേപോലെ എല്ലാം നമ്മൾ ജോമെട്രി എന്ന് പറയുന്ന ആ ഒരു ബ്രാഞ്ചിൽ മാത്സിൽ നമ്മൾ പഠിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ ടൂൾസാണ് ജോമെട്രിക് ടൂൾസ് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. വളരെ ബേസിക് ആയിട്ട് നമ്മൾ ചെറിയ ക്ലാസ്സിൽ നിന്ന് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന, അപ്പോൾ ഇത് ഓരോന്നും കൃത്യമായി ഇതിലെ മാർക്കിങ്സ് എന്താണ്, അതിൻ്റെ യൂസസ് എന്താണെന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. ഓക്കെ, താങ്ക് യു.